Hello everyone, welcome to Series Kitchen. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്ന ഈസി ആയിട്ടൊരു പിസ്സ റെസിപ്പിയാണ്. എളുപ്പത്തിൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. അവൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഫ്രൈങ് പാൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. സോ ഞങ്ങൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതിന് വേണ്ടത് 1.5 കപ്പ് മൈദപ്പൊടിയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതിൻ്റെ കൂടെ 1/2 കപ്പ് ഇളം ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ ഈസ്റ്റും 1 ടീസ്പൂൺ പഞ്ചസാരയും ഒരു 15 മിനിറ്റ് മുന്നേ ഞാൻ കലർത്തി വെച്ചതായിരുന്നു. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വെള്ളത്തിന് പകരം വേണമെങ്കിൽ പാലും ഉപയോഗിക്കാം. എന്നിട്ട് ഇത് നല്ലോണം കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കൊക്കെ കുഴച്ചിട്ടെടുക്കുന്നത് പോലെ കുഴച്ചിട്ടെടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റോളം ഇതിനെ നല്ലോണം നീഡ് ചെയ്യണം. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒലീവ് ഓയിലും കൂടി യൂസ് ചെയ്യാം. ഇനി അതിൻ്റെ മേലിൽ കുറച്ചും കൂടി എണ്ണ ഒന്ന് പരട്ടി കൊടുത്തിട്ട് ഒരു മൂടി എടുത്തിട്ട് ഒരു 3-4 മണിക്കൂർ ഇതിനെ മൂടിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. 3-4 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം സൈസ് ഡബിളായി വന്നിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈങ് പാൻ എടുത്ത് കൈ കൊണ്ട് തന്നെ ഇതിനിങ്ങനെ പരത്തി കൊടുക്കാം. ഫ്രൈങ് പാന് ഒന്നുകിൽ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെക്കാം, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടും ചെയ്യാം. ഇനി ഒരു ഫോർക്ക് എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കുത്തു കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അധികം പൊന്തിയിട്ട് വരില്ല കുക്ക് ചെയ്യുന്ന സമയത്ത്. ഇനി ഒരു ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് ഇതിനൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. 5 മിനിറ്റിന് ശേഷം ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഇതിൻ്റെ അടിഭാഗത്ത് ഒരു ലൈറ്റ് യെല്ലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കൺഫേം ആക്കാം ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് ഓക്കെയാണ്. ഇതിനൊന്ന് ഫ്ലിപ്പ് ചെയ്യാം. ഇനി ഫ്ലിപ്പ് ചെയ്തിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ മേലിൽ കുറച്ച് ടൊമാറ്റോ സോസ് അപ്ലൈ ചെയ്തിട്ട് കൊടുത്തു. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് അപ്ലൈ ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യാൻ മറന്നു പോകരുത്. ഫ്ലെയിം എന്തായാലും ഓഫ് ചെയ്യണം. എന്നിട്ട് അതിന് ശേഷം കുറച്ച് മൊസറേല ചീസ് ഞാൻ നേരത്തെ ഗ്രേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മൊസറേല ചീസ് ഉണ്ടായിരുന്നു. അതും കൂടി ഇതിൻ്റെ മേലിൽ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തു. ഇനി കുറച്ച് ക്യാപ്സിക്കൻ, കുറച്ച് ഉള്ളി, കുറച്ച് കട്ട് ചെയ്ത ടൊമാറ്റോ, കുറച്ച് ക്യാരറ്റ്സ്. ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. ഇത് നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ഇടണ്ട. ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഇഷ്ടമായത്. നിങ്ങൾക്ക് കുറയ്ക്കണം തോന്നുന്നതാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി അതിൻ്റെ മേലിൽ തന്നെ കുറച്ച് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കേബേജും ഞാൻ നേരത്തെ ഇവിടെ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അതും കൂടി ഇതിൻ്റെ മേലിൽ ഇട്ട് കൊടുത്തു. ഞാൻ കുറച്ചും കൂടി കേബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലിൽ നല്ലോണം മൊസറേല ചീസ് ഇതിൻ്റെ മേലിലും കുറച്ചും കൂടി നല്ലോണം ഇട്ട് കൊടുക്കാം. ചീസിയാണ്. 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി മേലിൽ പരട്ടി കൊടുത്തിട്ട് ഇതിന് 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കിനി വെക്കാം. ലോ ഫ്ലെയിമിൽ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അടിയിലൊരു മൂടി എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അങ്ങനെയാണ് കരിയാതെ കിട്ടും. അപ്പോൾ 15 മിനിറ്റിന് ശേഷം ഇത് നിങ്ങൾക്ക് തന്നെ കാണാം റെഡി ആയിട്ടുണ്ട്. ചീസൊക്കെ മെൽറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നല്ല ചീസി ആയിട്ടുള്ള പിസ്സയാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. ചീസൊക്കെ നല്ലോണം മെൽറ്റ് ചെയ്ത് വന്നിട്ട് ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ് സെറീസ് കിച്ചൺ.